കാനായി യമുനാ തീരത്ത് കെ പി എസ് ടി ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാം നിർവഹിച്ചു. തുടർഭരണത്തിന്റെ അഹന്തയിൽ എന്തുമാകാമെന്ന നിലയിലേക്കാണ് സർക്കാർ പോകുന്നതെന്നും ഈ സ്ഥിതി ജനാധിപത്യ കേരളം അംഗീകരിച്ചു കൊടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നും ഗുണപരമായിട്ടുള്ള ഒന്നും ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കുറ്റബോധമാണ്, അതിൻ്റെ ആ അപകർഷത ബോധമാണ് അവരെ ഈ ചരിത്രം അട്ടിമറിക്കുന്നതിലേക്ക് നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഡൽഹിയിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള നാഷണൽ മ്യൂസിയം ഡൽഹിയിൽ പോയിട്ടുള്ള മുഴുവൻ ആളുകളും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടു ദിവസമെങ്കിലും ഡൽഹിയിൽ താമസിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഏതൊരാളും. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും സ്വന്തക്കാർക്ക് തെറ്റായ മാർഗങ്ങളിലൂടെ ഡിഗ്രി സമ്പാദനത്തിനോ ഗവൺമെന്റ് മേഖലയിൽ ജോലി തരപ്പെടുത്തി കൊടുക്കുന്നത് നമുക്ക് കേൾട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി മണികണ്ഠൻ, സംസ്ഥാന സെക്രട്ടറിമാരായ പി വി ജ്യോതി, പി എസ് ഗിരീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ഇ കെ ജയപ്രസാദ്, ഡി സി സി സെക്രട്ടറി രജിത് നാറാത്ത്, ബ്ലോക്ക് പ്രസിഡന്റ് കെ ജയരാജ്, ജില്ലാ ട്രഷറർ സി വി എ ജലീൽ, ക്യാമ്പ് ഡയറക്ടർ വി വി പ്രകാശൻ, കെ എസ് യു സംസ്ഥാന നിർവാഹക സമിതി അംഗം ആകാശ് ഭാസ്കർ തുടങ്ങിയവർ സംസാരിച്ചു. എൻലൈ ന്യൂസ് പയ്യന്നൂർ. Hit it.